ഞങ്ങൾ പടക്കമൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഇതാണ് മയിൽപ്പീലി പൂക്കുറ്റി. ഇത് ഗുണ്ട്. ഇത് ശിവകാശി പടക്കം, തീപ്പെട്ടി. ഇത് നമ്മുടെ കമ്പിത്തിരി. ഇത് റോക്കറ്റ്. ഇത് ചെറിയ കമ്പിത്തിരി. ഇതാണ് നമ്മുടെ ചക്രം. ഇതെന്താണെന്നറിയോ? മിഥുനുണ്ടാക്കിയതാണ്. റോക്കറ്റ് മുകളിലേക്ക് വിടാൻ ഉണ്ടാക്കിയ ഒരു സംഭവം. എങ്ങനുണ്ട്? ഇതെല്ലാം എടുത്തുകൊണ്ട് വയ്ക്കട്ടെ. കുരങ്ങ് വന്നാലേ എല്ലാം എടുത്തുകൊണ്ട് പോകും. ഇതാ വരുന്നു മനോജേട്ടാ, 1 മിനിറ്റ്. മിഥു പോയിട്ട് വരാം. മിഥു റോക്കറ്റ് കത്തിച്ച് നോക്കിയോ? നന്നായി പൊട്ടുന്നുണ്ടല്ലേ?
തുണിയെല്ലാം എടുക്കട്ടെ, എല്ലാം ഉണങ്ങി. ഒരു മഴ വരുന്ന പോലെ ഉണ്ട്. ഇന്നലെ പറഞ്ഞില്ലേ കണി വയ്ക്കാനുള്ള മാങ്ങ, അത് പറിച്ചെടുക്കട്ടെ. മിഥുൻ ചക്ക പറിച്ചുകൊണ്ട് വരുന്നുണ്ട്. ചക്ക മൂത്തതാണോ മിഥു? ആ, കുറച്ച് മൂത്തല്ലേ. ആ, കൊന്നപ്പൂ കൊണ്ടുവന്നോ മിഥു? ആ, മനോജേട്ടൻ വന്നു. കുരങ്ങേ എന്തൊരു ശല്യല്ലേ. എന്താ മനോജേട്ടാ? എല്ലാം പൊട്ടിക്കുകയല്ലേ. കുഞ്ഞു മത്തനല്ലേ. ഇതാ കരിമാടിക്കുട്ടാ, നിനക്ക് എന്താടാ അവിടെ കാര്യം? ആ, സുന്ദരം വന്നോ? വാ. Sudah?